2020 ലോകകപ്പ് ജേതാക്കളായ ടീം ഇന്ത്യ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി. അല്പസമയത്തിനകം പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. വിനീത വിജി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിനീത, എന്തൊക്കെയാണ് വിവരങ്ങൾ? വേണു, ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപമുള്ള ആ റോഡിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ആ റോഡിന്റെ ഇരുവശത്തുമായി വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ടീം ഇന്ത്യ അല്പസമയം മുൻപാണ് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് എത്തിയത്. അല്പസമയത്തിനകം തന്നെ കൂടിക്കാഴ്ച ആരംഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ ടീം ഇന്ത്യ പുറത്തേക്ക് ഇറങ്ങുമെന്നും അറിയാൻ കഴിയുന്നുണ്ട്. വലിയ രീതിയിലേക്കുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ മേഖലയിലൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വസതിയിൽ സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ആയിരിക്കുമെന്നൊക്കെയാണ് ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്. വൈകുന്നേരം മുംബൈയിൽ റോഡ് ഷോ ഉണ്ടാകും. രാവിലെ 6 മണിയോടുകൂടിയാണ് ഇന്ത്യൻ ടീം ഡൽഹിയിലേക്ക് എത്തിയത്. ഡൽഹിയിലെത്തിയ ഇന്ത്യൻ ടീമിന് ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണം തന്നെയാണ് ഡൽഹിയിൽ ഒരുക്കിയിരുന്നത്. അതിനുശേഷമാണ് അവർ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് എത്തിയിരിക്കുന്നത്. അവിടെ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം വീണ്ടും ഞാൻ നിൽക്കുന്ന ഈ റോഡിലൂടെ ഈ ഭാഗത്തുകൂടി വീണ്ടും തിരിച്ചു പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ടീം ഇന്ത്യയെ കാണുന്നതിനും മറ്റുമായി നിരവധി ആളുകൾ ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിട്ടുമുണ്ട്. താരങ്ങളും കുടുംബാംഗങ്ങളും സപ്പോർട്ടിംഗ് സ്റ്റാഫും BCI ഉന്നതരുമടക്കം ലോകകപ്പിന് ശേഷം ഇവരൊക്കെയാണ് ഡൽഹിയിലേക്ക് എത്തിയിട്ടുള്ളത്. വൈകിട്ട് 5 മണി മുതലാണ് മുംബൈയിലെ നരിമാൻ പോയിന്റിൽ നിന്ന് വാങ്കഡെ സ്റ്റേഡിയം വരെ തുറന്ന ബസ്സിൽ ടീം ലോകകപ്പ് ട്രോഫിയുമായി റോഡ് ഷോ നടത്തുക. പിന്നാലെ രാത്രി 7 സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് ടീം അംഗങ്ങൾക്ക് സമ്മാന തുക കൈമാറും. ഇങ്ങനെയാണ് ഇന്നുള്ള ഈ ഷെഡ്യൂളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അല്പസമയം മുൻപാണ് ടീം ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രിയുമായി അവർ കൂടിക്കാഴ്ച നടത്തുന്നുവെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഞാൻ നിൽക്കുന്ന ഈ വഴി, ഈ പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപമുള്ള ഈ വഴിയിലൂടെ ആയിരിക്കും ഇന്ത്യൻ ടീം പുറത്തേക്ക് പോവുക. ഇവരെ പുറത്തേക്ക് പോകുന്നതും മറ്റും കാണുന്നതിനായി നിരവധി ആളുകളടക്കം ഇവിടെ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ്. വേണു, ശരി. വിനീത വിജയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.